വെൽക്കം ടു ജിനൂസ് ഫാഷൻ. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഫ്രൂട്ട്സിനെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യാമെന്നുള്ളതാണ്. പേരയ്ക്കയാകാം, പപ്പായയാകാം, മാങ്ങയാകാം, അങ്ങനെ പല പ്ലാന്റ് ട്രീസും നമ്മുടെ സമീപത്തുണ്ട്. അതിൽ ഫ്രൂട്ട്സിനെ എപ്പോഴും നമ്മുടെ അണ്ണാനായിട്ട് പക്ഷികളായിട്ട് വന്ന് തിന്നേച്ച് പോകുന്നു. അവർക്കും അധികാരപ്പെട്ടതാണ് കഴിക്കണം എന്നുള്ളത്. എങ്കിലും അത് പൊട്ട് ആകുമ്പോഴേ തന്നെ അത് നശിപ്പിച്ച് കളയുന്നു. അതിലൊരു ഉദാഹരണമാണ് ഈ പേരയ്ക്ക. ഈ പേരയ്ക്ക വിളഞ്ഞു പോലുമില്ല. അതിനും ഒരു യൂസ് ആവുന്നില്ല, നമുക്കും ഒരു യൂസ്ഫുൾ ആവുന്നില്ല. അപ്പം ഇങ്ങനെയുള്ളത് നമ്മളെങ്ങനെ സംരക്ഷിക്കാം, അതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് കാണിക്കാൻ പറ്റുന്നത്. ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് CD എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പം ആ CD മാറി DVD പോയി, അതും മാറി പെൻ ഡ്രൈവിലേക്ക് വന്നു, അതും മാറി ഹാർഡ് ഡിസ്കായി, ഇപ്പം ഇൻ്റർനെറ്റായി. മിക്ക വീട്ടിലും CDs കുറവായിരിക്കാം, എങ്കിലും അതാണ് പറയുന്നത്. പഴയതാണെങ്കിലും ഒരു സാധനവും നമ്മൾ കളയരുത്. എന്തേലും ഒരു രീതിയിൽ നമുക്കത് യൂസ്ഫുള്ളായിട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് CD ഉപയോഗിച്ച് എങ്ങനെ ഇങ്ങനെ വരുന്ന ശല്യങ്ങൾ ഒഴിവാക്കാം. അത് നമുക്കും ഹാനികരമല്ല, ആ വരുന്ന ജീവജാലങ്ങൾക്കും ഹാനികരമല്ലാത്ത രീതിയിലാണ് നിങ്ങളോട് ഞാനത് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതാണ് CDs. ഇപ്പം ചുരുക്കം ചിലരുടെ കയ്യിലേ കാണത്തുള്ളൂ, എങ്കിലും ഇതുപയോഗിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് കാണിക്കുന്നത്. ഇത് നമുക്ക് ചണം, നമ്മുടെ വീട്ടിൽ ചണം കാണും, പക്ഷേ ഈ ചണം ഇതിന് ഉപയോഗിക്കുന്നത് ഞാൻ ഒട്ടും താല്പര്യപ്പെടുന്നില്ല. കാരണം ഇതുപോലെ മഴ സമയങ്ങളിൽ ഇത് നമ്മൾ കെട്ടുകയാണെങ്കിൽ ഇത് പൊട്ടിപ്പോകാൻ, ഇത് വെള്ളം വീണ് ഇത് പൊട്ടിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇത് ഉപയോഗിക്കുന്നില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് കയറാണ്. ഈ പ്ലാസ്റ്റിക് കയർ നമ്മൾ ഉപയോഗിച്ചാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ CD കറങ്ങത്തില്ല. CD ഫ്രീ ആയിട്ട് കറങ്ങണമെങ്കിൽ പ്ലാസ്റ്റിക് ഉപയോഗിച്ചുകൊണ്ട് യൂസ് ഇല്ല. ഇപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇതുപോലെ കട്ടിയുള്ള ട്വൈൻ ത്രെഡാണ്, അറിയാമല്ലോ. ഇത് നമ്മൾ യൂസ് ചെയ്താൽ ഇത് കറങ്ങുകയും ചെയ്യും, പൊട്ടത്തുമില്ല. അപ്പം ഞാൻ ഇത് വെച്ച് നിങ്ങളെ ഇതെങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളത് കാണിച്ചു തരാം. ഈ ട്വൈൻ ത്രെഡ് നമ്മളിതാ CDയുടെ ഈ ഹോളിനകത്തൂടെ എടുത്തതിന് ശേഷം നമ്മളിതിനെ ഈ പേരയുടെ ഈ ഭാഗത്താക്കി കെട്ടിയിടാൻ പോവാണ്. അതേപോലെ ഒരെണ്ണം കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാവുന്നതാണ്. ഇങ്ങനെ എടുക്കാം. CD നമ്മൾ ഇതിനകത്തൂടെ ഇങ്ങനെ ത്രെഡ് കയറ്റി വെച്ച് ഇങ്ങനെ കെട്ടിയിടാമെങ്കിൽ ഇത് ഈസി ആയിട്ട് ഇങ്ങനെ കറങ്ങും. ഇത് കറങ്ങുമ്പോൾ സൺലൈറ്റ് അടിക്കുമ്പം ഈ മിററിൽ അത് റിഫ്ലക്റ്റ് ആയിട്ട് ആ ഇത് വരുന്ന പക്ഷിക്കോ അല്ലെങ്കിൽ സ്കുരലിനോ അത് റിഫ്ലക്റ്റ് ആകുമ്പം അത് പേടിച്ചോടിപ്പോവും. അപ്പോൾ അതിനും ഹാനികരമാകുന്നില്ല, നമ്മുടെ ട്രീസിനും ഒരു കുഴപ്പവും സംഭവിക്കുന്നില്ല. അത് കാരണം നമുക്ക് ഹെൽത്തി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കഴിക്കുന്ന ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം ഈ ടെക്നിക്ക് എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് അത് എത്രമാത്രം യൂസ്ഫുൾ ആകുന്നുള്ളത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം ജിനു.